കുറച്ചുകൂടി കൂടി കാണാൻ പറ്റും. ഇതിപ്പോൾ തുടങ്ങിയിട്ട് ഏകദേശം ഒരു അധികമായിട്ടില്ല, ഇന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത് നാളെ ഉച്ച വരെ പോകും. അത്രയാകുമ്പോഴേക്കും ഒരുമാതിരി കാറും റോഡുകളൊക്കെ നന്നായിട്ട് മൂടും. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യുന്നവരെ ആർക്കും എവിടെയും സഞ്ചരിക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് ഇന്ന് എല്ലാ ബിസിനസ്സുകളും എല്ലാം നേരത്തെ അടച്ചു കൂട്ടി എല്ലാവരും വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സമയം ഇവിടെ അധികം ആയിട്ടില്ല, ഇരുട്ടാണെങ്കിലും 6:30 ആയിട്ടുള്ളൂ. ഇവിടെ അതിന് എല്ലാ ബിസിനസ്സുകളും കൂടി ബ്രിഡ്ജുകളൊക്കെ ക്ലോസ് ചെയ്തു. കട്ടിയ മഞ്ഞുകളിൽ കാറുകളൊക്കെ കുടുങ്ങാൻ സാധ്യതയുണ്ട്. ഞാനിപ്പം ഏകദേശം 1 മണിക്കൂറായി അരമണിക്കൂർ എടുക്കേണ്ട യാത്ര തുടങ്ങിയിട്ട്. അപ്പോൾ ഈ സമയത്ത് കുറേ കാറുകളും വഴിയിൽ കുടുങ്ങി കിടക്കുന്നതായിട്ട് കണ്ടു. അതേപോലെ ചില സ്ഥലങ്ങളിൽ റോഡൊന്നും കാണാൻ പറ്റാത്തതുകൊണ്ട് പോലീസുകാർ 2 സൈഡിലും ഫ്ലഡ് ലൈറ്റ് പോലത്തെ ലൈറ്റുകളൊക്കെ വെച്ച് റോഡ് കൂടുതൽ ക്ലിയർ ആയിട്ട് കാണുന്ന രീതിയിൽ വെച്ചിരുന്നു. ഇത്രയും നേരം ഞാൻ അവരെ ഫോളോ ചെയ്തുകൊണ്ടാണ് ഇരുന്നത്. അപ്പം വഴിയൊക്കെ കുറച്ചുകൂടി കൃത്യമായി കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ കുറേ ലൈറ്റുകളുള്ളതുകൊണ്ട് കുഴപ്പമില്ല, കുറേ കാണാൻ പറ്റും. എന്നാലും റോഡ് ക്ലിയറായി നോക്കിക്കഴിഞ്ഞാൽ കാണാൻ ഫുള്ള് മഞ്ഞ് മൂടി കിടക്കുകയാണ്. സാധാരണ ഇത് അപ്പം ക്ലിയർ ചെയ്യുന്നതാണ്, പക്ഷേ ഇങ്ങനൊരു സന്ദർഭത്തിലൊന്നും ചെയ്യാൻ പറ്റില്ല. ചെയ്താൽ തന്നെ കാറ്റടിക്കുന്ന കാരണം പിന്നെയും ഇങ്ങനെ ആവത്തേ ഉള്ളൂ. കഴിഞ്ഞാൽ ലൈറ്റ് ഓഫ് ആക്കുമ്പോൾ എനിക്ക് കുറച്ചുകൂടി ക്ലിയറായി ആയിരിക്കുന്നത് റോഡ് എവിടെയാണ്. സ്പീഡിൽ പോകുമ്പോഴാണ് ആളുകൾ റോഡ് സൈഡിൽ മറ്റേ പിച്ചിലൊക്കെ വീഴുന്നത്. സ്പീഡിൽ പോവാതെയും ചിലപ്പോൾ നമുക്ക് റോഡ് കാണാതെ വരുന്നുണ്ട്. നേരത്തെ അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ ഞാൻ റോഡിൽ നിർത്തേണ്ടി വന്നു. എന്നിട്ട് റോഡ് എവിടെയാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ.
സൗത്ത് വരെയുള്ള കണക്ഷനാണ്. കാനഡയിലേക്ക് ഇതൊക്കെ പോകാനാണ് ഈ റോഡാണ് ഉപയോഗിക്കുന്ന ആളുകൾ. ആ റോഡിൻ്റെ അവസാനം ഇപ്പോൾ നമ്മൾ കണ്ടത്. നമ്മളിപ്പം കുറേ കൂടി ചെറിയ റോഡുകളിലോട്ട് കടക്കുകയാണ്. റോഡിൽ നല്ല കട്ടിയിൽ മഞ്ഞുണ്ട്. അതുകൊണ്ട് വണ്ടി സ്റ്റക്കാവാണ്ട് നോക്കണമെന്നുണ്ട്. ഇത്രയും കട്ടിയിൽ മഞ്ഞുണ്ട്. ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും. വണ്ടി നന്നായിട്ട് സ്ലിപ്പാകുന്നുണ്ട്.
നമ്മളിവിടെ സ്നോ ഷവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഇന്ന് രാവിലെ കംപ്ലീറ്റ് ആയിട്ട് ഇത് എല്ലാം ഒരുക്കി ഇരിക്കുകയായിരുന്നു. വീട്ടിലോട്ട് പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മഞ്ഞിൻ്റെ ആഴം ഇവിടെ കാണാൻ പറ്റും. ഫ്രഷ് ആയിട്ടുള്ളൊരു സ്ഥലത്ത് ചവിട്ടിയിട്ടുണ്ടെങ്കിൽ അത്രയും ആഴത്തിലാണ് ഇപ്പോൾ മഞ്ഞുള്ളത്. ഇതിൻ്റെ മുട്ടാണ്. നമ്മളിപ്പോൾ ബ്ലിസാർഡിൻ്റെ രണ്ടാമത്തെ ദിവസം. ഇപ്പോൾ രാവിലെ സമയം 7:30. നമ്മൾ പുറത്തോട്ട് നോക്കുമ്പോൾ കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. ഇപ്പോഴും മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുകയാണ്. മഞ്ഞിപ്പോഴും പെയ്തുകൊണ്ടിരിക്കുന്നു. കാറുകളെല്ലാവരും മൂടിയിരിക്കുകയാണ്. പുറത്തോട്ടിറങ്ങി യാതൊരു നിവൃത്തിയില്ല. ആരും പുറത്തോട്ട് പോയതൊരു ശംശമായിട്ട് കാണുന്നുമില്ല. പിന്നെ ജോലികളൊന്നും അങ്ങനെ നടക്കുന്നില്ല. പോലീസോ അല്ലെങ്കിൽ ഹോസ്പിറ്റലോ അങ്ങനെയുള്ള ജോലി മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർ മാത്രം എങ്ങനെയെങ്കിലുമൊക്കെ ജോലിയിലേക്ക് പോകാൻ ശ്രമിക്കുകയുള്ളൂ. ഫ്രണ്ടിലെ ബാക്കിലെ സ്റ്റെപ്പിൽ ഇത്രയും കട്ടിയിൽ മഞ്ഞുണ്ട്. അതുകൊണ്ട് ഇത് തുറക്കുന്ന കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ സ്റ്റെപ്പൊന്നും കാണാൻ പറ്റുന്നില്ല. അവിടെ ഇൻ്റർനെറ്റിൻ്റെ ഒരു ബോക്സ് ഉണ്ടാവേണ്ടതായിരുന്നു. അതൊന്നും കാണുന്നില്ല. എല്ലാം മൂടി കിടക്കുകയാണ്. ബാക്കിലെ വ്യൂ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഫ്രണ്ടിലെ അവസ്ഥ എന്താ നോക്കാൻ വേണ്ടി പോവാണ്. ഇവിടെ ഫുള്ളും മഞ്ഞാണ്. ദൂരെ സ്റ്റക്കായ പോലെയാണുള്ളത്. നമ്മളിവിടെ കുറച്ച് ഇഞ്ച് സ്നോ കാണുന്നുള്ളൂ. പക്ഷേ ഇത് നമ്മൾ ഇപ്പോൾ അകത്തു പോലെയാണുള്ളത്. നമ്മൾ പുറത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ അതിലും ആഴത്തിൽ സ്നോ ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഞാൻ ഷവലൊന്നും അകത്ത് തന്നെ വെച്ചായിരുന്നു. കാരണം നമുക്ക് ഈ ഏരിയ ഞങ്ങൾ ഇന്നലെ ഷവൽ ചെയ്ത സ്ഥലമാണ്. ഈ ഏരിയയാണ് ഒറിജിനൽ. ഇന്ന് സ്നോ ചെയ്ത ഹൈറ്റ് കാണുന്ന ആ കോർണറിലാണ്. ഈ ഏരിയ ഓൾറെഡി ഷവൽ ചെയ്തതാണ്. ഇത്ര ആഴത്തിലുണ്ട്, മുട്ടോളം ആഴത്തിൽ സ്നോ ഉണ്ട്. ഇവിടെ ഇത്രയും ആഴത്തിലിപ്പോൾ സ്നോ ഉണ്ട്. കാല് കംപ്ലീറ്റ് ആയിട്ട് താഴെ പോയിട്ടില്ല. അപ്പോൾ ഇതിപ്പം വാഹനം എടുക്കുന്ന പോയിട്ട് നടക്കാൻ പോലും പറ്റില്ല. ഒന്നുകിൽ സ്നോ ഷൂ പോലെ വല്ലതും വേണ്ടി വരും, അല്ലെങ്കിൽ വല്ല സ്നോ മൊബൈലോ വല്ലതും ഉണ്ടെങ്കിൽ ഇതിലൂടെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇതൊക്കെ ക്ലിയർ ചെയ്ത് ജോലിക്കൊക്കെ പോകാമെന്ന് പറഞ്ഞാൽ വളരെ നടക്കാത്തൊരു കാര്യം പോലെയാണ്. ആദ്യം കാറുകളുടെ സ്നോ സ്റ്റോം എപ്പോഴും നടക്കുന്നുണ്ട്. ഞാൻ അകത്തോട്ട് തിരിച്ചു പോവുകയാണ്. ചെറുതായിട്ട് ഇപ്പോഴും മഞ്ഞ് പെയ്യുന്നുണ്ട്. ട്രക്ക് മഞ്ഞ് ക്ലിയർ ചെയ്യുന്നതാണ് കാണുന്നത്. ട്രക്ക് അത്യാവശ്യം മഞ്ഞ് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വണ്ടികൾ ഷവൽ ചെയ്തിട്ട് ഇറക്കാൻ സാധിക്കും. ഇത് ഇവിടുത്തെ മാപ്പാണ്. റോഡുകൾ കുറേശ്ശെ തുറക്കുന്നത് കാണാം. നീല റോഡുകളൊക്കെ തുറന്ന റോഡുകളാണ്. മറ്റു റോഡുകളൊക്കെ
എപ്പോഴും അടഞ്ഞു കിടക്കുന്ന റോഡുകളാണ്. അപ്പം ഇതെല്ലാം ക്ലിയർ ആയതിന് ശേഷം നമുക്ക് പുറത്തിറങ്ങി എങ്ങോട്ടെങ്കിലും യാത്ര ചെയ്യാനൊക്കെ ഇത് ഫുള്ള് ക്ലിയറായി അവർ അപ്പം ഇവിടെ അപ്ഡേറ്റ് ചെയ്യും എന്താണ് അതിൻ്റെ സ്റ്റേറ്റസ് എന്ന്. തൽക്കാലം എപ്പോഴും മഞ്ഞ് കണ്ടിന്യൂ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഒരു ക്ലീനിങ് നടത്തുന്നുണ്ട്. ചിലർ ഓൾറെഡി ഇപ്പോൾ കാറൊക്കെ ഷവൽ ചെയ്ത് തുടങ്ങി പുറത്തോട്ട് ഇറങ്ങാൻ വേണ്ടി. പക്ഷേ ഇതെല്ലാം ക്ലിയർ ചെയ്യാൻ കുറച്ച് മണിക്കൂറുകൾ എടുക്കും എന്തായാലും. തൽക്കാലം ഞാൻ വീഡിയോ എടുക്കുന്ന സെറ്റപ്പാണ് കാണുന്ന ടൈം ലാപ്സും അവർ ക്ലീൻ ചെയ്യുന്ന വീഡിയോ എടുക്കുകയാണ് ഇവിടെ. പക്ഷേ ഇവിടെ ബാബ് കാറ്റും ട്രക്കും കൂടി ക്ലീൻ ആക്കുന്നതാണ്. ഏകദേശം പണി കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ നമുക്കിവിടെ അവർ സ്നോ ബ്ലോവർ വെച്ചിട്ട് ഈ ഇടയിലുള്ള കാറുകളുടെ ഇടയിലുള്ള സ്ഥലങ്ങളും നടക്കുന്ന സ്ഥലങ്ങളൊക്കെ ക്ലീനാക്കും. അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കാറ് ഇറക്കാൻ ഭാഗത്തിന് നമുക്ക് ഷവൽ ചെയ്തിട്ട് ഇറങ്ങാൻ പറ്റും. ഇവർ പണിയെടുക്കുന്നതാണ്. ഏകദേശം കഴിയാറായി. ഇപ്പം സ്നോ ചെറുതായിട്ട് പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കുറച്ച് മണിക്കൂർ കൂടി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് കുറച്ചും കൂടി ഉയരത്തിൽ എത്തും. പക്ഷേ ഇവർ ക്ലീൻ ആക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടാവില്ല. ഇവരിപ്പോഴും ക്ലീനിങ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം കുറച്ചും കൂടി നന്നായിട്ട് മഞ്ഞ് പെയ്യുന്നുണ്ട്. കുറച്ച് സമയം എടുക്കും കുറച്ചും കൂടി കട്ടിയിൽ മഞ്ഞ് വരാൻ വേണ്ടി. ഇവർ ക്ലീൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ വണ്ടി എടുക്കേണ്ടവർക്കൊക്കെ എടുക്കാൻ പറ്റും. എല്ലാം ഏകദേശം ഇപ്പോൾ ക്ലിയർ ആയിട്ടുണ്ട്. നമ്മളിനി വണ്ടിയിൽ പുറത്തെടുക്കാൻ വേണ്ടി ഷവലൊക്കെ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ സാധാരണ കുറച്ച് നേരം വണ്ടി സ്റ്റാർട്ടാക്കി ഇടാറുണ്ട്. കുറച്ച് നേരം സ്റ്റാർട്ടാകുമ്പോഴേക്കും അത്യാവശ്യം ഹീറ്റായിട്ട് കുറച്ച് മഞ്ഞൊക്കെ ഉരുകപ്പൊക്കെ കുറച്ചും കൂടി ഈസ് ഉണ്ടാവും. ഇന്ന് എത്ര എളുപ്പമായിരിക്കും എന്നറിയില്ല, കാരണം അത്യാവശ്യം മഞ്ഞ് മൂടിയിട്ടുണ്ട്. മിക്കവാറും ഞാൻ തന്നെ പുറത്തിറങ്ങി ക്ലിയർ ചെയ്യേണ്ടി തന്നെ വരും. പക്ഷേ അല്ലെങ്കിൽ ഒരുമാതിരി മഞ്ഞൊക്കെ സ്റ്റാർട്ടാക്കി ഒരു 10 മിനിറ്റ് ഇടുമ്പം എല്ലാം ഒരുക്കിപ്പോൾ നമുക്ക് ലൈറ്റ് പോലും കാണാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് കട്ടിയിൽ മഞ്ഞ് അതിൻ്റെ മുകളിലുണ്ട്. ഇപ്പം നമ്മൾ ഏകദേശം വണ്ടികളുടെ അടുത്ത് എത്തിക്കഴിഞ്ഞു. അതിന് വേണ്ട അത്യാവശ്യം ചെറിയൊരു വഴി മാത്രം ഉണ്ടാക്കി ഇവിടെ എത്തിയിട്ടുണ്ട്. സാധാരണ അതുമാതിരി ഗരാജസിനകത്ത് വണ്ടി വെച്ച് കഴിഞ്ഞാൽ വണ്ടി അവിടെ കിടന്നോളും. ഇങ്ങനെ കഷ്ടപ്പെടേണ്ടി വരില്ല.
ഞങ്ങളൊരു വണ്ടി അങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം അത്യാവശ്യം സ്നോ ഉണ്ട്. മറ്റേതാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് കവർ ആയിട്ടുണ്ട്. അത്യാവശ്യം ഒന്ന് ക്ലിയർ ആക്കി കഴിഞ്ഞ് ഞാൻ സ്റ്റാർട്ടാക്കി ഇട്ട് കഴിഞ്ഞാൽ പുറത്തിറങ്ങാനുള്ളൊരു പേരത്തിലും റോഡുകളൊക്കെ ഏകദേശം അവർ ക്ലിയർ ആക്കി വരുന്നുണ്ട്. കംപ്ലീറ്റ് ചെയ്യാനുള്ള പരിപാടി. നമ്മൾ വിചാരിച്ച പോലെ തന്നെ നമ്മൾ സ്റ്റാർട്ടാക്കി ശ്രമിച്ച വണ്ടിയുടെ എക്സോസ്റ്റ് കംപ്ലീറ്റ്ലി കവേർഡാണ്. മറ്റേത് ക്ലിയറാണ്. അപ്പം അത് സ്റ്റാർട്ടാക്കാൻ പോവാണ്. ഇത് അത്യാവശ്യം ഒന്ന് ക്ലിയർ ചെയ്തതിന് ശേഷം രണ്ടും സ്റ്റാർട്ടാക്കി കഴിഞ്ഞാൽ റോഡുകളൊക്കെ ക്ലിയറാണ്. നമുക്ക് ഈ വീട് നടന്നു നോക്കാം. ഡ്രൈവേ മൊത്തത്തിൽ ക്ലിയറാണ്. ഇവിടെ അത്യാവശ്യം വണ്ടി ഓടിക്കാൻ പറ്റിയൊരവസ്ഥയിലാണ്. കുടുങ്ങാതെ പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം മഞ്ഞുണ്ട്. സൂക്ഷിച്ചാലും എവിടെയും കുടുങ്ങാണ്ട് പോകാം. അവിടെ വണ്ടികളൊക്കെ ഓടുന്ന കാണാം. അപ്പോൾ ഏകദേശം ക്ലിയറാണ്. വണ്ടി സ്റ്റാർട്ടാക്കി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റും. ഒരു കാർ അവിടെ സ്റ്റാർട്ടാക്കി. രണ്ടാമത്തെ കാർ സ്റ്റാർട്ടാക്കുന്നതിന് മുമ്പ് ഇൻസൈഡിലെ വ്യൂ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. ഫുള്ള് മഞ്ഞ് മൂടിയൊരു ഇതാണ്. ഞാനിതൊന്ന് സ്റ്റാർട്ടാക്കി ഇടാൻ പോകും. പിന്നെ അവന് വെള്ളം ക്ലിയർ ആയിക്കോളും. മറ്റേ വണ്ടി സ്റ്റാർട്ടാവുന്ന നേരം കൊണ്ട് ഇതൊന്ന് പുറത്ത് പോയി വരാൻ പറ്റും. നോക്കാം. ഷവൽ ചെയ്തിട്ടുണ്ട്. ഫുള്ള് മഞ്ഞാണ്. അതുകൊണ്ട് സേഫ്റ്റി പ്രശ്നമൊന്നുമില്ല. അതായത് ഐസൊന്നുമല്ല. ഐസാണെങ്കിൽ ചിലപ്പോൾ വണ്ടി ഇടിക്കാനും സ്ക്രാച്ച് ആകാനൊക്കെ സാധ്യതയുണ്ട്. നമ്മൾ അതിനകത്തൂടെയാണ് ഇപ്പോൾ ഇറങ്ങി വന്നത്. കാണാൻ പറ്റും. നമുക്ക് ക്രോസ് ചെയ്താൽ ഇവിടെ സ്റ്റക്ക് ആവാണ്ട് ഓടിക്കാന്ന് പറഞ്ഞാൽ കുറച്ച് ട്രിക്കിയാണ്. സൂക്ഷിച്ചാൽ അത്യാവശ്യം നല്ല റോഡിലെത്തി.
കംപ്ലീറ്റ് ഇന്നലെ ഉണ്ടായതാണ്. നമ്മൾ ഇന്നലെ രാത്രിത്തെ വീഡിയോ കണ്ട ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഈ ലെഫ്റ്റിലും റൈറ്റിലും ഇതേപോലെ ബാങ്കുകൾ ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് പെയ്ത സ്നോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോൾ ഇന്ന് തൊട്ട് നമ്മളിങ്ങനെ സ്നോ ബാങ്ക് ഉണ്ടാക്കിയത് കാരണം ഇതേപോലെ സ്നോ ബാങ്ക് ഉണ്ടാവും. അതിങ്ങനെ വർദ്ധിച്ച് ചിലപ്പോൾ ഒരു വലിയൊരു മല പോലെയൊക്കെ ഉണ്ടാവാറുണ്ട്. വലിയ പാർക്കിംഗ് ലോട്ടുകളിലൊക്കെ വലിയൊരു മല പോലെയൊക്കെ ഉണ്ടാവാറുണ്ട്. ഇത് സ്നോ ബ്ലോവറാണ്. ഈ ഒരു സെറ്റപ്പ് വെച്ച് നമുക്ക് തന്നെ സ്വന്തമായിട്ട് സ്നോ എളുപ്പത്തിൽ ക്ലിയർ ചെയ്യാം. നമ്മുടെ അവിടെ പ്രോപ്പർട്ടി മാനേജേഴ്സ് അവരത് ചെയ്യും. നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. അത്യാവശ്യം പുറത്തിറങ്ങാൻ മാത്രമുള്ള ഒരു ഷവലിംഗ് ചെയ്താൽ മതി. മുന്നിൽ വരുന്ന ട്രക്കൊക്കെ സ്നോ ക്ലിയർ ചെയ്യുന്ന ഭാഗം തന്നെയാണ്. പേര് സ്നോ ഷവലിന്നെല്ലാം കാണാം. റോഡിൽ സോൾട്ട് വിതറിയിരിക്കുന്ന കാണാം. അതുകൊണ്ടാണ് ഇങ്ങനെ ഉരുകി ഇവിടെ ഈ ഭാഗത്ത് നമുക്ക് ടാറായിട്ട് തന്നെ കാണാൻ പറ്റും. വണ്ടി ഇപ്പം പക്ക ക്ലിയർ ആണ്. അത് സോൾട്ട് വിതറിയിരിക്കുന്നതാണ്. കുറച്ച് മണലും വിതറിയിരിക്കുന്ന കാണാം. അല്ലെങ്കിൽ നല്ല നമ്മുടെ വീടിൻ്റെ ആ ഭാഗത്ത് കണ്ടവരെ ഫുള്ള് വെളുത്തിരിക്കും, സോൾട്ടും മണ്ണൊന്നും വിതറിയിട്ടില്ലെങ്കിൽ. പക്ഷെ ഇപ്പം നല്ല സ്ലിപ്പ് ഉണ്ടാവും. ഇതിപ്പോൾ നല്ല ഗ്രിപ്പൊക്കെ ഉണ്ട്. ഈ സോൾട്ടും മണലും കൂടിയുള്ള മിക്സർ ഇടുന്നതുകൊണ്ടാണത്. ഇപ്പോൾ വലിയ ഹൈവേകളിലൊക്കെ ഇവരിങ്ങനെ ചെയ്തിട്ടുണ്ടാവും. നമുക്ക് സ്മൂത്തായിട്ട് ഡ്രൈവ് ചെയ്യാവുന്നേ ഉള്ളൂ. ഇങ്ങനെ ചെയ്ത് കാരണം കംപ്ലീറ്റ് നല്ല ക്ലിയർ ആണ്. നമുക്കിങ്ങനെ ഓടിച്ചു പോകാം. നല്ല റോഡുകളിലെത്തും തോറും ഇത് നമുക്ക് കൂടുതലായിട്ട് നമുക്ക് മണലും എല്ലാം കാണാൻ പറ്റും. നല്ല ഡാർക്കായിട്ട് മണലും റോഡും എല്ലാം കാണാൻ പറ്റും. സമയം ഏകദേശം 1 മണിയാണ്. നമ്മുടെ ബ്ലിസാർഡൊക്കെ കഴിഞ്ഞു. ഈ ഭാഗത്ത് അധികം മണലാക്കിയിട്ടില്ല. അതുകൊണ്ടാണ് നമുക്ക് കുറച്ചൊരു സ്ലൈഡിങ് ഒക്കെ അവിടെ വരുന്നത്. ഇന്ന് രാവിലെ ഈ ഹൈവേ അടച്ചിടക്കുകയായിരുന്നു. ഇതെല്ലാം തന്നിട്ടുണ്ട്. അപ്പം ഒരുമാതിരി ഇപ്പോൾ റോഡ് ട്രാഫിക്കൊക്കെ ഇത്ര നേരം കൊണ്ട് തന്നെ ഒരു കംപ്ലീറ്റ് ശരിയാക്കിയിട്ടുണ്ട്. ആകെ ചെയ്യാതിരുന്നത് നമ്മുടെ ഏരിയ മാത്രമാണ്. നമുക്ക് കുഴപ്പമുണ്ടായില്ല. ഇവിടെയും അത്ര ക്ലിയർ അല്ല. നോക്കിയാൽ കാണാൻ പറ്റും. റൈറ്റ് സൈഡിൽ ഫുള്ള് സ്നോ ആണ്. ഇവിടെ നമ്മൾ രാത്രി കണ്ടതിനേക്കാളും നല്ല ട്രാഫിക് ഉണ്ട്. എല്ലാവരും സ്മൂത്തായിട്ട് പുറത്ത് പോകുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ബ്രിഡ്ജസൊക്കെ കുറച്ചും കൂടി സൂക്ഷിക്കണം. കാരണം നമ്മളിപ്പോൾ ബ്രിഡ്ജിലൂടെ പോകുന്നത് കുറച്ചും കൂടി തണുത്തിരിക്കും. അപ്പോൾ അതൊരു കൂടുതൽ സ്ലിപ്പർ ചെയ്യാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്.
ഇന്നലെ രാത്രിത്തെ പോലെ ബ്ലിസേർഡിലൊക്കെ നമ്മൾ പുറത്ത് പോവുകയാണെങ്കിൽ വണ്ടിയിൽ ബ്ലാങ്കറ്റും കാര്യങ്ങളൊക്കെ വേണം. അഥവാ സ്റ്റക്കായാലൊരു ബാക്കപ്പ് പ്ലാനൊക്കെ വേണം. കാരണം നമ്മളിപ്പം ആരെ വിളിച്ചാലും അവർക്കൊന്നും എത്തിക്കൊള്ളാൻ പറ്റുന്നതല്ല. ഇത് ഓടുന്ന വണ്ടികൾ നോക്കിയാൽ മനസ്സിലാവും ഒരുമാതിരി എല്ലാം ട്രക്കുകളോ അല്ലെങ്കിൽ ഓൾ വീൽ ഡ്രൈവ്, 4 വീൽ ഡ്രൈവ് ഉള്ള വണ്ടികളാണ് ഈ ക്ലൈമറ്റിൽ മര്യാദക്ക് ഓടിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നോർമൽ കാറുകളുണ്ടെങ്കിൽ ചിലർ സമ്മറിൽ മാത്രം അത് ഓടിച്ച് വിൻ്ററിൽ ട്രക്കോ അങ്ങനെയുള്ള വരുന്നതിനൊക്കെ ആശ്രയിക്കും. രാത്രി കണ്ടതിനേക്കാൾ എത്രയും നല്ലതാണ്. എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. അധികം സോൾട്ടൊന്നും വെതറി ക്ലിയർ ആക്കിയിട്ടില്ലെങ്കിലും ഡ്രൈവിംഗ് കണ്ടീഷൻസ് വളരെ നല്ലതാണ്. കംപ്ലീറ്റ് ക്ലിയർ ആക്കിയിട്ടുണ്ടായില്ല. ഈ ഡ്രൈവിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റി എവിടെയെങ്കിലും പോകണമെങ്കിൽ പറ്റും. കുറച്ച് മണിക്കൂറിനുള്ളിൽ കംപ്ലീറ്റ് എല്ലാം ക്ലിയർ ആവേണ്ടതാണ്. ആ കാർ അവിടെ ഒരു സ്റ്റക്കായ പോലെയാണുള്ളതെന്ന് തോന്നുന്നു. സാധാരണ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പൊന്നും ചോദിക്കാറില്ല. ഇവിടെ എല്ലാം പോലീസുകാരെ നേരെ വിളിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ നിർത്തിയവരോടുകൂടി കുറേ കാറുകൾ കൂടി പോയി നിർത്തിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് എല്ലാവരും കൂടി കൊണ്ട് കൂടിയ പക്ഷെ ഒന്ന് കാര്യം ഇവിടെ ഉള്ളൂ. അപ്പം മനുഷ്യന്മാരൊന്നും കാര്യമില്ല. She's got to get out of the way first. Okay, I'll let her know. പോപ്പ് കാറ്റ് ഉണ്ട്. ഏകദേശം എത്താവുന്നുണ്ട്. ഈ ഏരിയയിൽ മാത്രമേ സ്നോ സ്റ്റക്ക് ആയിട്ടുള്ളൂ. അല്ല ഹൈവേയിൽ എത്തിക്കഴിഞ്ഞാൽ റെഡി ആയിക്കോളും. അതെ കാര്യം സെറ്റായി.
നമ്മളിവിടെ കുറേ കൂടി ഒരു ചെറിയ ടൗൺ ആണുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ ആളുകൾക്കൊരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഒക്കെ ഉണ്ട്. സാധാരണ ഇപ്പം നമ്മൾ ഒരു വലിയൊരു ഹൈവേയിലാണെങ്കിൽ ആരും മൈൻഡ് ചെയ്യുകയോ നിർത്തിയൊന്നും ചെയ്യലുണ്ടാവില്ല. വലിയൊരു ട്രക്ക് കുടുങ്ങിക്കിടക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ വഴി നമ്മൾ പോകുന്നത് ശരിയായിരിക്കില്ല. തൽക്കാലം ഇവിടുന്ന് ചെയ്തിട്ട് വേറെ വഴി വരും. വണ്ടി ഫുള്ള് ക്ലീൻ ആക്കിയില്ലെങ്കിൽ ഇങ്ങനെ മഞ്ഞ് മുകളിൽ നിന്ന് ബാക്കിലോട്ട് ഫ്രണ്ടിലോട്ടൊക്കെ വരും. അതാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഫ്രണ്ട് ക്ലിയർ ആക്കി വെച്ച വൈപ്പർ ചെറിയ പോലെ സ്റ്റക്കായ പോലെ ഉള്ള നമുക്ക് വീട്ടിൽ പോയിട്ട് ക്ലിയർ ആക്കാം. ഒന്നുമില്ല. മുകളിലെ ഹുഡ് ക്ലിയർ ചെയ്തില്ലെങ്കിൽ, അതായത് ഹുഡും റൂഫൊന്നും ക്ലിയർ ചെയ്തില്ലെങ്കിൽ നമ്മൾ ഇതുപോലെ ഇങ്ങനെ മഞ്ഞിങ്ങനെ വീണുകൊണ്ടിരിക്കും. നമ്മളിപ്പോൾ മര്യാദക്ക് ഡ്രൈവ് പോവുകയാണെങ്കിൽ അതെല്ലാം ക്ലിയർ ചെയ്തിട്ടേ പോകാൻ പറ്റുള്ളൂ. തിരിച്ചറിയാൻ പറ്റാത്ത കുഴപ്പത്തിലാണുള്ളത്.
ഇവിടെ എത്തിക്കഴിഞ്ഞു. പിന്നെ എവിടെയും കുടുങ്ങിയില്ല. എപ്പോഴും ഷവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വണ്ടികളൊക്കെ ഓരോന്നിട്ട് പുറത്തെടുത്ത് തുടങ്ങി. ഇതിനകത്താണ് തുടങ്ങിപ്പോകുന്നത്. നമ്മളിപ്പം ബാക്ക് യാർഡ് ജസ്റ്റ് ഒന്ന് തുറന്ന് ബാക്കിലോട്ടൊന്ന് പോകാൻ വിചാരിച്ചു. ഇവിടെ ഫുൾ കംപ്ലീറ്റ് സ്നോ ആണ്. നമ്മുടെ ഇൻ്റർനെറ്റിൻ്റെ ബോക്സൊക്കെ അതിൻ്റെ അടിയിലുണ്ട്. അതൊന്നും കാണാൻ പറ്റുന്നില്ല. അവിടെ ആളുകൾ അവിടെ സ്നോ ക്ലിയർ ചെയ്യുന്ന കാണാം. എന്താണെങ്കിലും വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. പിന്നെ നേരത്തെ കുറച്ച് അവിടെ നടന്നത് മര്യാദക്ക് കാണാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ അയാൾ അവിടെ സ്നോയിൽ സ്റ്റക്കായി കിടക്കുമായിരുന്നു. അപ്പം ഞാനിറങ്ങി ഉന്താൻ ശ്രമിച്ചു. ഒന്നും നടന്നില്ല. അപ്പം വേറൊരു ലേഡി വന്നിട്ട് ഷവല് തന്നപ്പം ഞാനത് ഉപയോഗിച്ച് കുറച്ചൊന്ന് ഷവൽ ചെയ്യാൻ ശ്രമിച്ചപ്പോഴേക്കും വേറൊരാൾ വന്ന് ഞങ്ങൾ ഷവലിങ്ങും ഉന്തലും അതെല്ലാം കൂടി നടന്നപ്പം പിന്നെ ഒരാൾ വണ്ടിയുടെ കാർപ്പറ്റ് തന്നു. എന്നിട്ട് വണ്ടിയുടെ കാർപ്പറ്റ് നമ്മുടെ ടയറിന് മുന്നിൽ വെച്ചിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ബോബ് ക്യാറ്റും ഒക്കെ വന്നത്. അപ്പോൾ അത്രയും തന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ആ വീഡിയോ എടുക്കുന്നത് ശരിയല്ലെന്നും തോന്നി. പക്ഷേ അപ്പോൾ ഞാൻ ക്യാമറ എടുത്തതിന് ശേഷമാണ് നിങ്ങൾ കണ്ട കാര്യങ്ങളൊക്കെ നടന്നത്. എന്തായാലും വീഡിയോ കണ്ടതിലൊക്കെ നന്ദി. ഞാൻ ഇത് തീരെ എഡിറ്റൊന്നും ചെയ്യുന്നില്ല. ഞാൻ അങ്ങനെ ഇടുകയാണ്. മുമ്പ് ഞാൻ വീഡിയോ എഡിറ്റൊക്കെ ചെയ്യുമായിരുന്നു. തൽക്കാലം ഞാനിപ്പം ഫോൺ ലിസ്റ്റ് എല്ലാം കൂടി ഒന്ന് കമ്പയർ ചെയ്തിട്ട് എല്ലാം കൂടി ഇടാൻ പോവുകയാണ്. എന്തായാലും ഇതാണ് ഇവിടുത്തെ ബാക്കിലെ സീന്. ഇപ്പം കംപ്ലീറ്റ് എല്ലാം നിന്ന് കഴിഞ്ഞു. ഇപ്പം 2 മണിയായി. ഇപ്പം ഇത്രയും ആഴത്തിൽ സ്നോ ഉണ്ട്. ഇത് കംപ്ലീറ്റ് നമ്മൾ താഴെ പോയിട്ടില്ല. കുറച്ചും കൂടി അടിയിൽ നല്ല മഞ്ഞ് നല്ല കട്ടി കിടക്കുകയാണ്. നമുക്ക് കുറച്ചും കൂടി താഴെ പോകാനുണ്ട്. ഇതാണ് ഇവിടുത്തെ സീനുകളൊക്കെ. അവിടെ നോക്കിയാൽ കാണാം. നല്ല ഭംഗിയിൽ മഞ്ഞൊക്കെ കൂടി നിൽക്കുന്ന കാണാം. നല്ല എന്തായാലും ഓക്കെ, ശരി.